ദൈവജനമേ ഉണർന്നു നിൻ ബലം ധരി കരങ്ങുകെ അതിശീഘ്രം ഉന്നതനായ സ്തുതികളിൽ വസിപ്പോനെ ചേർന്നു നാം പുകഴ്ത്തിടാം ഉന്നതനായ സ്തുതികൾ വസിപ്പോനെ ചേർന്നു നാം സ്തുതിച്ചിടാം ദൈവജനമേ ഉണർന്നു നിൻ ബലം ധരി കരങ്ങുകെ അതിശീഘ്രം ദൈവജനമേ ഉണർന്നു നിൻ ബലം ധരി കരങ്ങുകെ അതിശീഘ്രം കാലി തൊഴുത്തിൽ പിറന്നവൻ നമുക്കായി ഉദല സഞ്ചരിച്ചു കാലി തൊഴുത്തിൽ പിറന്നവൻ നമുക്കായി ഉദല സഞ്ചരിച്ചു കുരിശിന്മേൽ നമുക്കായി മരിച്ചവൻ ഉയർത്താൽ എന്തൊക്കെയും ജയം നമുക്ക് കുരിശിന്മേൽ നമുക്കായി മരിച്ചവൻ ഉയർത്താൽ എന്തൊക്കെയും ജയം നമുക്ക് ദൈവജനമേ ഉണർന്നു നിൻ ബലം ധരി കരങ്ങുകെ അതിശീഘ്രം ദൈവജനമേ ഉണർന്നു നിൻ ബലം ധരി കരങ്ങുകെ അതിശീഘ്രം വാനജീവികൾ പൂജാര ജന്തുക്കൾ സസ്യലതാദികളും വാനജീവികൾ പൂജാര ജന്തുക്കൾ സസ്യലതാദികളും ആഴിയിൽ നടമാടും സകല ജീവികളും അവനെ സ്തുതിച്ചിടുന്നു ആഴിയിൽ നടമാടും സകല ജീവികളും അവനെ സ്തുതിച്ചിടുന്നു ദൈവജനമേ ഉണർന്നു നിൻ ബലം ധരി കരങ്ങുകെ അതിശീഘ്രം ദൈവജനമേ ഉണർന്നു നിൻ കരങ്ങുകെ അതിശീഘ്രം അവനത്രേ നമ്മെ സൃഷ്ടിച്ച ദൈവം നാം അവൻ ജനവും അത്രേ അവനത്രേ നമ്മെ സൃഷ്ടിച്ച ദൈവം നാം അവൻ ജനവും അത്രേ വിശുദ്ധിയിൽ ഭയങ്കരൻ സ്തുതികളിൽ ഉള്ളതൻ നമ്മുടെ ദൈവം തന്നെ വിശുദ്ധിയിൽ ഭയങ്കരൻ നമ്മുടെ ദൈവം തന്നെ ദൈവജനമേ ഉണർന്നു നിൻ ബലം ധരി കരങ്ങുകെ അതിശീഘ്രം ദൈവജനമേ ഉണർന്നു നിൻ ബലം ധരി കരങ്ങുകെ അതിശീഘ്രം ഉണർന്നിരിക്കാം നിനയാം നേരം മേഘത്തിൽ വിളി കേൾക്കാം ഉണർന്നിരിക്കാം നിനയാം നേരം മേഘത്തിൽ വിളി കേൾക്കാം ഉണരാത്തവരും ലോകക്കാരേവരും കൈവിടപ്പെടുമെന്നാൽ ഉണരാത്തവരും ലോകക്കാരേവരും കൈവിടപ്പെടുമെന്നാൽ ദൈവജനമേ ഉണർന്നു നിൻ ബലം ധരി കരങ്ങുകെ അതിശീഘ്രം ദൈവജനമേ ഉണർന്നു നിൻ ബലം ധരി കരങ്ങുകെ അതിശീഘ്രം ശീഘ്രം വരുവൻ എന്നൂര ചെയ്തവൻ പോയപ്പോൾ വീണ്ടും വരും ശീഘ്രം വരുവൻ എന്നൂര ചെയ്തവൻ പോയപ്പോൾ വീണ്ടും വരും അതാ വിളക്കുകളെടുക്കാം എണ്ണ നിറയ്ക്കാം ദീപങ്ങളോ തെളിക്കാം അതാ വിളക്കുകളെടുക്കാം എണ്ണ നിറയ്ക്കാം ദീപങ്ങളോ തെളിക്കാം ദൈവജനമേ ഉണർന്നു നിൻ ബലം ധരി കരങ്ങുകെ അതിശീഘ്രം ദൈവജനമേ ഉണർന്നു നിൻ ബലം ധരി കരങ്ങുകെ അതിശീഘ്രം ദൈവജനമേ ഉണർന്നു നിൻ ബലം ധരി കരങ്ങുകെ അതിശീഘ്രം കർത്താവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ഇന്ന് പലക്കാലം വീണ്ടും കർത്താവിൻ്റെ പാദപീഠത്തിനടുത്ത് വരുവാൻ, ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം സംസാരിക്കുവാൻ, കേൾക്കുവാൻ, പറയുവാൻ ഒരവസരം കൂടി ദൈവം നമുക്ക് തന്ന ദൈവത്തിൻ്റെ വലിയ കരുണയ്ക്കായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. ദൈവജനമേ, ഉണരുക, നിൻ ബലം ധരിച്ചു കൊള്ളുക. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ദൈവം നമുക്ക് മുന്നറിയിപ്പ് തരികയാണ്. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന്റെ ജനമേ, ദൈവം വേർതിരിക്കപ്പെട്ട ജനമേ, ദൈവത്തിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ജനമേ, ഇന്ന് പലക്കാലം ഈ ഒരു കാലഘട്ടത്തിൽ ഞാനും നിങ്ങൾ എന്തിനാണ് ഉണരേണ്ടത് ആവശ്യമായിരിക്കും. ഉറങ്ങുന്നവനെ ഉണരുക. ശിയാപ്രവനം വായിക്കുന്നു, എഴുന്നേറ്റ് പ്രകാശിക്കാം, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. മരിച്ചവരുടെ ഇരുന്ന് നീ എന്ത് ചെയ്യണം? എഴുന്നേൽക്കണം, ഉണരണം. ഉറങ്ങിയും മയങ്ങിയിരിക്കാനുള്ള സമയമല്ല, കാലഘട്ടമല്ല. വെറുതെ നമ്മുടെ സമയങ്ങളെ ചിലവഴിക്കുവാനുള്ളതായ സമയമല്ല ദൈവം നമുക്ക് തന്നിരിക്കുന്നു. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? ഉണരുക. എന്തിനാ ഉണരേണ്ടത്? ദൈവത്തിന് സ്തോത്രം. ഉന്നതനാം യാഹേ, സ്തുതികളിന്മേ വസിക്കുന്നവനെ ചേർന്ന് നാം എന്ത് ചെയ്യണം? പുകഴ്ത്തിടണം, ആരാധിക്കണം. ദൈവത്തെ ആരാധിക്കുവാൻ, ദൈവത്തിന് ഇഷ്ടം ചെയ്യുവാൻ, ദൈവത്തിന് പ്രവൃത്തി ചെയ്യുവാൻ, അവിടുത്തെ ബലം ചെയ്യുവാൻ ഞാനും നിങ്ങളും എന്ത് ചെയ്യണം? ഉണരണം. ഉണരേണ്ട കാലഘട്ടമാണ്. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഈ നാളുകളായി ദൈവമക്കളെ ഞാനും നിങ്ങളും ഉറങ്ങിയും മയങ്ങിയും ക്ഷീണിച്ചിരിക്കുവാനല്ല. ഹല്ലേലൂയ. ദുഃഖങ്ങൾ, ഭാരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുവാനല്ല. വേദനകൾ, അങ്ങനെയുള്ളതായ പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുമ്പോൾ അത് മാത്രം ഉരുവിട്ടുകൊണ്ടിരിക്കുവാനല്ല ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൈവജനമേ, എന്ത് ചെയ്യണം? ഉണരണം. കാലങ്ങൾ കഴിയാറായി, കഷ്ടങ്ങൾ തീരാറായി, കാഹളനാദം കേൾക്കാറായി, കുഞ്ഞാട്ടിൻ കാന്തി, വ്യാകുലകാലം തീരാറായി. ഈ കാലഘട്ടത്തിൽ അനുഭവിച്ചതായ ദുരിതങ്ങൾ, ക്ലേശങ്ങൾ, കഷ്ടതകൾ അതുകൊണ്ട് എന്ത് ചെയ്യാൻ? തീരാറായ സമയമായി. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? ഉണർന്നെഴുന്നേൽക്കുക, ഉണർന്നിരിപ്പി. ധൈര്യത്തോടെ മുന്നേറുവാനാണ് ഇന്ന് വറുക്കാലം ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് അവസരങ്ങൾ തരും. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. എന്തിനാണ് ഉണർന്നിരിക്കേണ്ടത്? ഉണർന്നിരിക്കാം. നിറയാം നേരത്തിൽ അവൻ എന്ത് ചെയ്യും? മേഘത്തിൽ വിളി കേൾക്കാം. ഹല്ലേലൂയ. ഉണരാത്തവരും ലോകക്കാരേവരും കൈവിടപ്പെട്ടു പോകും. ദൈവത്തിന് സ്തോത്രം ചെയ്തു. കൈവിടപ്പെടാതിരിക്കേണ്ടത് വേണ്ടി ഞാൻ എന്ത് ചെയ്യണം? ഒരുങ്ങിയിരിക്കണം. നമ്മൾ ഒരുങ്ങിയിരിക്കേണ്ടത് ആവശ്യമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ നാളുകളായി കർത്താവിൻ്റെ വരവ് അടുത്തിരിക്കുന്നു. ശീഘ്രം വരുവേൻ, വരുവേൻ എന്നുള്ള ചെയ്തവൻ പോയ പോലെ എന്ത് ചെയ്യും? വീണ്ടും വരും. ഒരു ദൈവത്തിൻ്റെ ഭയത്തിൻ്റെ പ്രത്യാശ അതാണ്. എന്താ? അവൻ വാക്ക് പറഞ്ഞിട്ടാ പോയത്. ഹല്ലേലൂയ. ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. നിങ്ങളെ വിട്ട് കടന്നു പോയ യേശു അവൻ പോയതുപോലെ തന്നെ എന്ത് ചെയ്യും? മടങ്ങി വരും. കർത്താവും പറഞ്ഞു, ഞാനിതാ വേഗം വരുന്നു, ഞാനിതാ മടങ്ങി വരുന്നു. പ്രൈസ് ദി ലോർഡ്. തൻ്റെ കാന്തയെ ചേർക്കുവാൻ, തൻ്റെ മണവാട്ടിയെ ചേർക്കുവാൻ അവൻ കടന്നു വരുമ്പോൾ ഞാനും നിങ്ങളും ആരായിരിക്കണം? മണവാട്ടിയായിരുന്നെങ്കിൽ മാത്രമേ എടുക്കപ്പെടുകയുള്ളൂ. ഒരുക്കപ്പെടത്തോടെ ഇരിക്കണം. പ്രൈസ് ദി ലോർഡ്. അതിനുവേണ്ടി നമുക്ക് ഇന്ന് വറുക്കാലവും ദൈവത്തിന് വരുന്ന മുൻപാകെ നമ്മളെ തന്നെ ഏൽപ്പിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യണം. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവം നമ്മെ ദൈവം നമ്മെ സൃഷ്ടിച്ചു. അവനത്രേ നമ്മെ സൃഷ്ടിച്ച ദൈവം. നാം ആരാ? അവൻ്റെ ജനമാ. ഹല്ലേലൂയ. 24 സങ്കീർത്തനം വായിക്കുമ്പോൾ ഭൂമിയുടെ പൂർണ്ണതയും ഭൂതലവും അതിൻ്റെ നിവാസികളും ദൈവത്തിനുള്ളത്. ഭൂവാസികൾ ദൈവത്തിനുള്ളതാ. ഭൂതലത്തിൽ വസിക്കുന്നവർ, ഭൂമിയിൽ വസിക്കുന്ന ഓരോ ദൈവത്തിൻ്റെ വചനം ദൈവത്തിനുള്ളതാ. കാരണം എന്താ? അവനത്രേ നമ്മളെ സൃഷ്ടിച്ചവൻ. അവനാണ് നമ്മുടെ സൃഷ്ടാവ്, അവനാണ് നമ്മുടെ വീണ്ടെടുപ്പുകാരൻ, അവനാണ് നമ്മുടെ രക്ഷകൻ, അവനാണ് നമ്മളെ ഉദ്ധരിച്ചവൻ. ഹല്ലേലൂയ. അവൻ്റെ രക്തത്താലാണ് ഞാനും നിങ്ങളും വിലയ്ക്ക് വാങ്ങപ്പെട്ടത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? അവനത്രേ നമ്മെ സൃഷ്ടിച്ച ദൈവം, നാം അവൻ ജനമത്രേ. ദൈവത്തിന് സ്തോത്രം ചെയ്യും. ഹല്ലേലൂയ. കാരണം എന്താ? വിശുദ്ധിയിൽ ഭയങ്കരൻ, സ്തുതികളിന്മേൽ ഉന്നതനായ, സ്തുതികളിന്മേൽ വസിക്കുന്നതിനായ ആ രക്ഷകന് നമുക്ക് അവൻ്റെ വരവെങ്കിൽ നമുക്ക് എതിരേൽക്കാം. നമുക്കതിനു വേണ്ടി ജാഗ്രതയോടെ കാത്തിരിക്കാൻ ദൈവാത്മാവ് ഇന്ന് വരക്കാരും നമ്മളെ സഹായിക്കുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യും. അല്പനിമിഷത്തെ ചിന്തയ്ക്ക് വേണ്ടി ആവർത്തന പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യം വായിക്കുന്നു. ആവർത്തന പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യം. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന നിങ്ങളുടെ ദൈവമായ യഹോവയുടെ കൽപ്പനകളെ നിങ്ങൾ പ്രമാണിക്കണം. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന വചനത്തോട് കൂട്ടുകയോ അതിൽ നിന്ന് കുറയ്ക്കുകയോ ചെയ്യരുത്. ഉറങ്ങിയിരിക്കുവാൻ, ഉണർന്നിരിക്കുവാൻ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വനത്തിൽ കൂടി ദൈവം നമ്മളോട് ആഹ്വാനം ചെയ്യുമ്പോൾ, ഹല്ലേലൂയ, ഓരോ ദൈവത്തിൻ്റെ വചനം എന്ത് ചെയ്യണം? ഒരുക്കമുള്ളവരായിരിക്കണം. നമുക്കറിയാം, നമ്മളൊരു യാത്ര പോകുമ്പോൾ, വിശേഷാൽ വിദേശ യാത്രയ്ക്ക് പോകുമ്പോൾ 1 മാസം മുമ്പ്
അല്ലെങ്കിൽ നമുക്ക് പോകുവാനുള്ളതായ വിസയും ടിക്കറ്റും എല്ലാം കിട്ടുന്നതിന് മുന്നമേ തന്നെ എന്ത് ചെയ്യും? നാം ഒരുങ്ങിയിരിക്കുക, നാം തയ്യാറായിരിക്കുക. എന്തിനു വേണ്ടിയാ? ഒരു യാത്രയ്ക്ക് വേണ്ടി. പ്രൈസ് ലോർഡ്. അതുകൊണ്ട് ഈ നാളുകളായ ദൈവമക്കളെ, ഞാനും നിങ്ങളും എപ്പോഴും എന്ത് ചെയ്യണം? ഒരുങ്ങിയിരിക്കണം. ഹല്ലേലൂയ. ലോകസംഭവമുള്ള കർത്താവിൻ്റെ വരവിനെ വിളിച്ചറിയിക്കുന്നു, അവൻ്റെ വരവിൻ്റെതായ മാറ്റിൽ കേട്ടുകൊണ്ടിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്തു. ഹല്ലേലൂയ. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന നിങ്ങളുടെ ദൈവമായ യഹോവയുടെ കൽപ്പനകളെ. പ്രൈസ് ലോർഡ്. അപ്പോൾ ദൈവം കൽപ്പിക്കുന്ന എന്താ? ദൈവത്തിൻ്റെ കൽപ്പനയാണ്. എന്താണ് ആ കൽപ്പന? ഹല്ലേലൂയ. ആ കൽപ്പനകളെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പ്രമാണിക്കണം. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന വചനത്തോട് കൂട്ടുകയോ അതിൽ നിന്ന് കുറയ്ക്കുകയോ ചെയ്യരുത്. ദൈവത്തിന് സ്തോത്രം. ഒരുക്കമില്ലാതിരിക്കുന്നവർ, ജാഗ്രതയില്ലാതിരിക്കുന്നവർ, ലക്ഷ്യമില്ലാതിരിക്കുന്നവരാണ് എന്ത് ചെയ്യുന്നത്? വചനത്തിൻ്റെതായ സത്യങ്ങളെ മാറ്റിക്കളയുന്നത്. കാരണം കർത്താവ് ഇപ്പോൾ വരികയില്ല, സമയമായില്ല. പ്രൈസ് ലോർഡ്. കാലങ്ങൾ ആയില്ല, ഇനിയും സംഭവം നടക്കുവാനുണ്ട്. പ്രൈസ് ലോർഡ്. എന്നാൽ കർത്താവ് തൻ്റെ വാക്യത്തിൽ എന്ത് ചെയ്യുക? ഉറച്ചു നിൽക്കുക. വാക്യത്വം ചെയ്തവൻ വിശ്വസ്തനാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആ ദൈവത്തിന് മാറ്റമില്ലാത്ത വചനത്തോട് കൂട്ടുകയോ അതിൽ നിന്ന് കുറയ്ക്കുവാനോ നമുക്ക് അധികാരമില്ല. ദൈവത്തിന് സ്തോത്രം. കാരണം അവൻ വരാമെന്ന് പറഞ്ഞവനും വരും. അവന് വാക്തത്വം ചെയ്ത ദൈവമാണ്. അതുകൊണ്ട് ഈ നാളുകളായി കാരണം എന്താ? ഹല്ലേലൂയ. അവനത്രേ നമ്മൾ സൃഷ്ടിതാവ്. അവനെ എത്രേ ഞാനും നിങ്ങളും എന്തിരിക്കുന്നത്? കാത്തിരിക്കുന്ന. ദൈവത്തിന് സ്തോത്രം ചെയ്യും. അവനത്രേ നമ്മെ സൃഷ്ടിച്ചവൻ. ആ സൃഷ്ടിച്ചവൻ ആ സൃഷ്ടിയോട് പറയുന്നത്, പ്രൈസലോ, അവൻ്റെ കർത്താവിൻ്റെ കൽപ്പനകളെ എന്ത് ചെയ്യണം? അനുസരിക്കണം. അവൻ്റെ കൽപ്പനകളെ പ്രമാണിക്കണം. അവന് വേണ്ടി എന്ത് ചെയ്യണം? ഒരുക്കപ്പെടണം. അവന് വേണ്ടി എന്ത് ചെയ്യണം? കാത്തിരിക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്തു. ഹല്ലേലൂയ. ഇന്ന് വരക്കാലവും അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിനും അന്തിമ കാലഘട്ടത്തിന് അന്തിമ വീട്ടിലേക്ക് വന്നിരിക്കുന്ന ആ അന്ത്യസമയത്ത് നമുക്ക് ഒരുക്കമുള്ളവരായിരിക്കാം, ജാഗ്രതയുള്ളവരായിരിക്കാം. ദൈവത്തിന് മാറ്റമില്ലാത്ത വചനം എന്തു പറയുന്നു? അവൻ്റെ മാറ്റമില്ലാത്ത വചനം എന്താണ് നമ്മൾ സംസാരിക്കുന്നത്? എപ്പോഴും നമുക്ക് എന്ത് ചെയ്യുക? മുന്നറിയിപ്പ് തരിക, ഒരുങ്ങിയിരിക്കുക, ജവാറായ ശേഷിപ്പുകളെ ശക്തീകരിക്കുക, ബലപ്പെട്ടിരിക്കുക, ശക്തീകരിക്കുക. നിന്നെ തന്നെ കർത്താവിൻ്റെ സന്നിധിയിൽ എന്ത് ചെയ്യുക? താഴ്ത്തുക, സമർപ്പിക്കുക. എന്തിനു വേണ്ടിയാ? ഹല്ലേലൂയ. ദൈവശബ്ദം കേൾക്കുവാൻ. ഹല്ലേലൂയ. തിരുവനന്തപുരത്ത് നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്. ശമൂവേൽ ദൈവശബ്ദം കേട്ടു, പക്ഷെ അവൻ തിരിച്ചറിയുവാൻ കഴിഞ്ഞില്ല. ഒരു പ്രാവശ്യവും 2 പ്രാവശ്യവും വിളിച്ച് ശമൂവേൽ ഓടി ഏലിയുടെ അടുക്കിച്ചിരുന്നു. ആരാ വിളിച്ചതെന്നുള്ളതായ ബോധ്യം ശമൂവേൽ ഇല്ലാതായിപ്പോയി. ഹല്ലേലൂയ. ഏലിയുടെ അടുക്കൽ ശമൂവേൽ ചെല്ലുമ്പോഴും ഏലിക്ക് മനസ്സിലായി, ഞാനല്ല വിളിച്ചത് ദൈവമാണ്. ദൈവമാണ് അവൻ ശബ്ദം കേൾപ്പിച്ചത്. എന്തിനു വേണ്ടിയാ? ദൈവത്തിന് സംസാരിക്കുവാനുണ്ട്. ഈ നാളുകളായി ദൈവം നിങ്ങളോട് സംസാരിക്കുവാനുണ്ട്. ദൈവം എന്നോട് നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നതിനാ. ഉണർന്നിരിക്കുക, ഒരുങ്ങിയിരിക്കുക, ജാഗ്രതയുള്ളവരായിരിക്കുക. ദൈവം നമുക്ക് മുന്നറിയിപ്പ് തരുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യും. ഹല്ലേലൂയ. ആ ദൈവശബ്ദം കേട്ടപ്പോൾ ശമൂവേൽ തിരിച്ചറിയുവാൻ കഴിഞ്ഞില്ല. എങ്കിലും ഏലിക്കത് മനസ്സിലായി. എന്താണ് ഏലി ശമൂവേൽ പറഞ്ഞു കൊടുത്തത്? മകനെ, ഇനിയും നിന്നെ വിളിക്കുമ്പോൾ ഹല്ലേലൂയ, നീ ദൈവത്തിൻ്റെ വാദപീഠത്തിൽ മുട്ടുമടക്കി, നീ താഴ്മയോടുകൂടി വിനയത്തോടുകൂടി പ്രൈസലോ നിന്റെ കണ്ണുകളെ നീ ആകാശത്തിലേക്ക് ഉയർത്തി, അല്ലെങ്കിൽ ഉയരത്തിലേക്ക് ഉയർത്തി നീ ഇപ്രകാരം പറയണം, ഹോവേ അരുളി ചെയ്യണമേ, അടിയൻ കേൾക്കുന്നു. അവൻ താഴ്മയോട് വിനയത്തോടുകൂടി ദൈവത്തിലേക്ക് അടുത്തു വരിക. എന്തിനാ? കാരണം ഇവിടെ നാം പാടി, അവനത്രയും നമ്മെ സൃഷ്ടിച്ചവൻ, നാം അവനുള്ളവൻ. ദൈവത്തിന് സംസാരിക്കാനുണ്ടെങ്കിൽ എന്നോട് നിങ്ങളോട് മാത്രമേ ഉള്ളൂ. ഈ ലോകത്തിൽ എന്തെല്ലാം സൃഷ്ടികളുണ്ട്, എന്തെല്ലാം ദൈവം സൃഷ്ടിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അവരോടാരും ദൈവം സംസാരിക്കാറില്ല. സ്വന്തം സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ടതായ നിർമ്മിക്കപ്പെട്ടതായ മനുഷ്യനോടാണ് ദൈവത്തിന് സംസാരിക്കുവാനുള്ളത്. ഇതുപോലെ കാലം ദൈവശബ്ദം കേൾക്കുവാൻ നിങ്ങൾ ഒരുക്കമുള്ളവരാണ്. ദൈവം നിങ്ങളോട് പറയുന്നത്, ദൈവം നിങ്ങളോട് സംസാരിക്കുന്നത്, ദൈവം നിങ്ങളെ കേൾപ്പിക്കുന്ന ആ ദൈവശബ്ദം. ഹല്ലേലൂയ. ഈ ദിവസങ്ങളായി ഞാനും നിങ്ങൾ എന്ത് ചെയ്യണം? അത് കേട്ട് അനുസരിച്ചുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരുവാൻ, അടുത്തു വരുവാൻ. ഹല്ലേലൂയ. 4-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യം വായിക്കും. ശേഷാൽ ഹോരേബിൽ നിന്റെ ദൈവമായ യഹോവയുടെ സന്നിധിയിൽ നിന്ന ദിവസത്തിലുണ്ടായ കാര്യം നീ മറക്കരുത്. അപ്പോൾ നീ ദൈവത്തിന് സന്നിധിയിൽ നിന്ന കാര്യം നീ എന്ത് ചെയ്യരുത്? മറന്നു പോവല്ലേ.
ഹല്ലേലൂയ. ദൈവം ഒരിക്കൽ മോശയോട് പറഞ്ഞു, മോശയെ നീ പർവ്വതത്തിലേക്ക് രാവിലെ കടന്നു വാ, എനിക്ക് നിന്നോട് സംസാരിക്കുവാനുണ്ട്, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ അരുളി ചെയ്യുവാനുണ്ട്. ഇന്ന് പലകാലം ആ പ്രാർത്ഥനയാകുന്ന ഗോപുരത്തിലേക്ക്, ആ പ്രാർത്ഥനയാകുന്ന പർവ്വതത്തിലേക്ക് നമുക്കൊന്ന് കയറി ചെല്ലാം. എന്താ? ദൈവശബ്ദം കേൾക്കുവാൻ. ദുഃഖത്തിൽ കൂടി, വേദനയിൽ കൂടി, കണ്ണുനീരിൽ കൂടി, മറ്റാരോടും പറയാത്ത വിധത്തിലുള്ളതായ വേദനയിൽ കൂടി കടന്നു പോകുന്നതായ പ്രൈസലോ ഏവരുമേ ഇന്ന് പലകാലം ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾ ഇടപെടുക. ആ പ്രാർത്ഥനയുടേതായ മുകളിലേക്ക് കയറി വരിക, പ്രാർത്ഥനയുടേതായ കൊടുമുകളിലേക്ക് കയറി വരിക, പ്രാർത്ഥനയുടേതായ പർവ്വതത്തിലേക്ക് കടന്നു വരിക. ദൈവത്തിന് സംസാരിക്കുവാനുണ്ട്. ഒന്ന് കടന്നു വന്നെങ്കിൽ മാത്രമേ, ഒന്ന് താഴ്മയായി വിനയത്തോടുകൂടി പ്രൈസലോ ശമൂവേൽ ബാലൻ പറഞ്ഞുപോലെ ഹോവേ അരുളി ചെയ്യണമെനിക്ക് കേൾക്കണമേ എന്ന ദൈവശബ്ദം കേൾക്കുവാൻ താല്പര്യമുള്ളവരോട് മാത്രമേ ദൈവത്തിൽ സംസാരിക്കുവാനുള്ളൂ. ദൈവം ആഗ്രഹിക്കുന്ന ജീവിതങ്ങളെ, വ്യക്തികളെ ദൈവം കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളതായ ജീവിതങ്ങളെയാണ് ദൈവം വിളിക്കുന്നത്. പ്രൈസലോ. കാരണം അവരെ കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ ദൈവത്തിന് കഴിയും. ദൈവത്തിന് പദ്ധതിയുണ്ട്. ഇന്ന് പലക്കാലം എന്നെ കേൾക്കുന്ന മാന്യമിത്രമേ, നിങ്ങളെക്കുറിച്ച്, നിങ്ങളെക്കൊണ്ട് ഹല്ലേലൂയ ദൈവത്തിന് ചില പദ്ധതികൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് പലക്കാലം ഒന്ന് കടന്നു പോവാ. ഹല്ലേലൂയ. ഹോവേ അരുളി ചെയ്യണമേ കേൾക്കുന്നു. ഇന്ന് പലക്കാലം ദൈവശബ്ദം കേൾക്കുവാൻ താല്പര്യമുണ്ടോ? ദൈവത്തിൻ്റെ പാതപീഠത്തിൽ മുട്ടുപിടക്കുവാൻ താല്പര്യമുണ്ടോ? കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ താല്പര്യമുണ്ടോ? ദൈവം പറയുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ താല്പര്യമുണ്ടോ? എങ്കിലും മാത്രമേ ദൈവത്തിൽ നിങ്ങളോട് സംസാരിക്കുവാനുള്ളൂ. ഹല്ലേലൂയ. വിശേഷമല്ല, ഹോരേബിൽ വെച്ച് നിന്റെ ദൈവമായ യഹോവയുടെ സന്നിധിയിൽ നിന്ന ദിവസത്തിൽ ഉണ്ടായ കാര്യം നീ എന്ത് ചെയ്യരുത്? മറക്കരുത്. ദൈവത്തിന് സ്തോത്രം. പലപ്പോഴും നമുക്ക് നമ്മുടെ ജീവിതത്തിലുള്ളതാണ് മറന്നു പോവുക. പലപ്പോഴും ദൈവം ചെയ്ത ഉപകാരങ്ങൾ മറക്കുന്നുണ്ട്. ദൈവം തക്ക സമയത്ത് വിടുവിച്ചതായ കാര്യങ്ങൾ മറന്നു പോയിട്ടുണ്ട്. ഹല്ലേലൂയ. ദൈവം നിങ്ങൾക്ക് ഉത്തരമരുളിയതായ സമയങ്ങൾ വേദനയോടുകൂടി കണ്ണുനീരോട് ദൈവത്തിന് പാതപീഠത്തിനെ കടത്തിയെന്നപ്പോൾ തക്ക സമയത്ത് ദൈവത്തിൻ്റെ വിടുതലിൻ്റെ കരം നീട്ടിയിരുന്നു ഒരുപക്ഷെ നാം മറന്നുപോയായിരുന്നു. എന്നാൽ ഇന്ന് പലക്കാലം ദൈവത്തിന് പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. നിന്റെ ദൈവമായ യഹോവയുടെ സന്നിധിയിൽ നിന്ന ദിവസത്തിൽ നിനക്കുണ്ടായ കാര്യം നീ എന്ത് ചെയ്ത്? മറന്നുപോകല്ലേ. കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചപ്പോൾ, വേദനയോടുകൂടി പ്രാർത്ഥിച്ചപ്പോൾ, തകർന്ന ഹൃദയത്തോടുകൂടി ദൈവസന്നിധി നിലവിളിച്ചപ്പോൾ തക്ക സമയത്ത് ദൈവം വിടുവിച്ചു, തക്ക സമയത്ത് ദൂതനെ അയച്ചു, തക്ക സമയത്ത് കാക്കയെ അയച്ചു, തക്ക സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെട്ടു. അല്ലെങ്കിൽ ദൈവദാസന്മാരെ അയച്ച് നിന്നെ കേൾപ്പിച്ചതും നിന്നെ ആശ്വസിപ്പിച്ചതുമായ കാര്യങ്ങൾ നീ എന്ത് ചെയ്ത്? മറന്നുപോകല്ലേ. ഹല്ലേലൂയ. മറക്കുവാൻ വേണ്ടിയല്ല ദൈവം വൻകാര്യങ്ങൾ ചെയ്തത്. എന്തിനു വേണ്ടിയാണ്? ദൈവത്തിൻ്റെ പ്രവൃത്തികളെ വർണ്ണിക്കുവാൻ. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ഈ നാളുകളായി നമുക്ക് അടുത്തു വരാം. ആ ദൈവശബ്ദം കേൾക്കുവാൻ. മാനുഷികമായ ശബ്ദങ്ങളും പേപ്പറിൽ കൂടി വരുന്നതായ ന്യൂസുകളും ടി വിയിൽ കൂടി വരുന്നതായ ദുഃഖവാർത്തകളും കേട്ടിറങ്ങി എൻ്റെയും നിങ്ങളുടെയും മനം തകർന്നിരിക്കുമ്പോൾ ഇന്ന് പലക്കാലം ദൈവത്തിന് നമ്മോട് സംസാരിക്കുവാനുണ്ട്. ഹല്ലേലൂയ. യഹോവയുടെ സന്നിധിയിൽ നിന്ന ദിവസത്തിൽ നിനക്കുണ്ടായ കാര്യം നീ എന്ത് ചെയ്യരുത്? മറന്നുപോകല്ലേ. ദൈവം ചെയ്ത ഉപകാരങ്ങൾ ഓർക്കാം, ദൈവത്തിൻ്റെ വഴികളെ ഓർക്കാം, ദൈവത്തിൻ്റെ നന്മകളെ ഓർക്കാം. പ്രൈസോ. ഒരു കാര്യത്തിന് അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു വിഷയത്തിന് മറുപടി കിട്ടിയില്ലെങ്കിൽ വേറെ എത്രയോ മറുപടി നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. എത്രയോ കാര്യങ്ങൾ നിങ്ങൾക്ക് ദൈവം നടത്തി തന്നിട്ടുണ്ട്. അതെല്ലാം മറന്നുപോയിട്ടാണോ കേവലം നിസ്സാരമായ ഒരു കാര്യത്തിന് വേണ്ടി തക്ക സമയത്ത് മറുപടി കിട്ടില്ല എന്നോർത്ത് ഭാരപ്പെടുന്നു? ഭാരപ്പെടേണ്ട. ദൈവം തക്ക സമയത്ത് പ്രവർത്തിക്കുന്ന ദൈവമാണ്. അവൻ്റെ കരം ബലമുള്ളതാണ്. ഇന്ന് വരെ കാലം നമുക്ക് ആ ബലമുള്ള കരങ്ങളിൽ ആശ്രയിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യും. ഹല്ലേലൂയ. എന്താണ് അവിടെ സംഭവിച്ചത്? അന്ന് യഹോവ എന്നോട് ജനത്തെ എൻ്റെ അടുക്കൽ വിളിച്ചു കൂട്ടുക, ഞാൻ എൻ്റെ വചനങ്ങൾ അവരെ കേൾപ്പിക്കും. അവർ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന നാളൊക്കെയും എന്നെ ഭയപ്പെടുവാൻ പഠിക്കുകയും തങ്ങളുടെ മക്കളെ പഠിപ്പിക്കുകയും വേണമെന്ന് കൽപ്പിച്ചു. അപ്പോൾ ദൈവം ചില ഉപദേശങ്ങൾ, ദൈവം ചില നിയമങ്ങൾ, ചില കൽപ്പനകൾ ദൈവം അവർക്ക് കൊടുത്തിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ്? ഹല്ലേലൂയ. നമുക്കറിയാം, ഈ ഒരു കാലഘട്ടത്തിൽ നശിച്ചുകൊണ്ടിരിക്കുന്ന യുവതലമുറ, വഴിതെറ്റിപ്പോയിക്കൊണ്ടിരിക്കുന്നതായ കുഞ്ഞുങ്ങൾ, മദ്യപാനത്തിനും മയക്കുവിനടിമയായി
ആകാത്ത കാര്യങ്ങളിൽ ഏർപ്പെട്ട് അന്യതാ വ്യർത്ഥമായ കാര്യങ്ങൾ അവരുടേതായ സമയം പോക്കിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം. ദൈവം ഇവിടെ പറയുന്നത് എന്താണ്? ജനത്തെ എൻ്റെ അടുക്കൽ വിളിച്ചു കൂട്ടുക, ഞാൻ എൻ്റെ വചനങ്ങൾ അവരെ കേൾപ്പിക്കും. ഇന്ന് ദൈവത്തിന് സന്നിധിയിലേക്ക് കടന്നു വന്നെങ്കിൽ മാത്രമേ ദൈവത്തിന് സംസാരിക്കുവാനുള്ളൂ, ദൈവത്തിന് ഇടപെടുവാനുള്ളൂ. ആശ്വാസന്റെ വാക്ക് കേൾക്കണമെങ്കിൽ ദൈവസന്നിധിയിലേക്ക് കടന്നു വരണം. ദുഃഖങ്ങൾ, വേദനകളുണ്ട്, ശരിയാണ്. അത് മാറണമെങ്കിൽ, പരിഹാരം വേണമെങ്കിൽ ദൈവത്തിൻ്റെ വാദപീഠത്തിൽ എന്ത് ചെയ്യണം? കടന്നു വരണം. ഇന്ന് വർക്കാൽ നമുക്ക് അവൻ്റെ ശബ്ദത്തിന് വേണ്ടി ഒരുങ്ങാം, അവൻ്റെ ശബ്ദം നമുക്ക് കേൾക്കാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്തിനു വേണ്ടിയാ? അവർ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന നാളൊക്കെയും എന്നെ ഭയപ്പെടുവാൻ. അപ്പോൾ നാം എത്രമാത്രം ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന അത്രയും നാൾ ദൈവത്തെ ഭയപ്പെട്ടുകൊണ്ട് സുവിശേഷങ്ങളിൽ പ്രകാരം കാണുന്നുണ്ടല്ലോ. ഹല്ലേലൂയ. ദൈവത്തെ ഭയവും മനുഷ്യ ശങ്കയില്ലാത്ത മനുഷ്യൻ. ആ ഒരു കാലഘട്ടമല്ല ഇന്നും. നമുക്കറിയാം നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മുടെ ദേശത്ത് എത്രയോ അക്രമങ്ങൾ, അനീതികൾ, കൊലപാതകങ്ങൾ എല്ലാം നടക്കുന്നു. ഹല്ലേലൂയ. അവർ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന നാളൊക്കെയും ദൈവത്തെ ഭയപ്പെടുവാൻ പഠിപ്പിക്കുകയും തങ്ങളുടെ മക്കളെ പഠിപ്പിക്കുകയും വേണമെന്ന് യഹോവ കൽപ്പിച്ചുവല്ലോ. വർക്കാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നമ്മുടെ തലമുറകൾക്ക് വേണ്ടി, നമ്മുടെ ദേശത്തിന് വേണ്ടി, ഹല്ലേലൂയ, അവരുടേതായ ഉന്നതമായ പദവിക്ക് വേണ്ടി, ഉന്നതമായ അനുഗ്രഹത്തിന് വേണ്ടി ദൈവം കൊടുത്തിരിക്കുന്ന വാക്തത്വങ്ങൾ പ്രാപിച്ചെടുക്കുവാൻ ഈ പൽക്കാലവും ദൈവസന്നിധിയിലേക്ക് എന്ത് ചെയ്യുക? ഒന്നും മടങ്ങി വരിക. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. ഉണരുക, ഉണരുക, പ്രൈസ് ദി ലോർഡ്. ഉണരുക. ദൈവത്തിൻ്റെ ശബ്ദത്തിന് മുൻപാകെ താഴ്ത്തുക, ദൈവവചനത്തിന് മുൻപാകെ സമർപ്പിക്കുക. ദൈവം കേൾക്കുവാൻ താല്പര്യം, ദൈവം സംസാരിക്കുവാൻ, ദൈവം ഇടപെടുവാൻ ആഗ്രഹിക്കുമ്പോൾ ഞാനും നിങ്ങളും എന്ത് ചെയ്യരുത്? മറുത്തു പോകല്ലേ, മറുത്തു നിൽക്കരുത്, അനുസരിക്കും. ഹല്ലേലൂയ. 4-36 വാക്യം വായിക്കുമ്പോൾ അവൻ നിനക്ക് ബുദ്ധി ഉപദേശിക്കേണ്ടതിന് ആകാശത്ത് നിന്ന് തൻ്റെ ശബ്ദം നിന്നെ കേൾപ്പിച്ചു, ഭൂമിയിൽ തൻ്റെ മഹത്തായ തീയും നിന്നെ കാണിച്ചു. നീ അവൻ്റെ വചനവും തീയുടെ നടുവിൽ നിന്ന് കേട്ടു. തീയുടെ നടുവിൽ നിന്ന് അരുളിച്ച ദൈവത്തിൻ്റെ വചനം. ഹല്ലേലൂയ. എന്തിനാണ് അവൻ നിനക്ക് ബുദ്ധി ഉപദേശിച്ചു തരേണ്ടത്? ആകാശത്ത് നിന്ന് തൻ്റെ ശബ്ദം നിന്നെ കേൾപ്പിച്ചു. എത്രയോ പ്രാവശ്യം ദൈവം ഇടപെട്ടിട്ടുണ്ട്. ഒരുപക്ഷെ സ്വപ്നത്തിൽ കൂടി ആയിരിക്കാം, ദൈവത്തിൻ്റെ ദാസന്മാരെ കൂടി ദൈവത്തിൻ്റെ ആലോചനയായിരിക്കാം, ഒരു പാട്ടിൻ്റെതായ ഈരടികളായിരിക്കാം നിന്നെ ആശ്രയിപ്പിച്ചത്. അതുകൊണ്ട് ദൈവത്തിന് എന്തെയും മറന്നു പോകല്ലേ. ഉണരുക, ഉണരുക, ബലപ്പെടുക, ശക്തി പ്രാപിക്കുക. ഈ നാളുകളായി നമുക്ക് നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് എന്ത് ചെയ്യാം? ഒന്ന് അടുത്ത് വരാം. ഒന്ന് ദൈവത്തെ ആരാധിക്കേണ്ട വിധം ആരാധിക്കാം, അവനെ സ്തുതിക്കേണ്ട വിധത്തിൽ നമുക്ക് സ്തുതിക്കാം. ദൈവം ചെയ്ത ഉപകാരങ്ങളൊന്നും എന്ത് ചെയ്യരുത്? മറന്നു പോകരുത്. അതാണ് ദാവീദ് പാടി, യഹോവയ്ക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ചെറുതായാം, വലുതാകാം, വളരെ വലുതാകാം. ഏത് നന്മകളാണ്, ഏത് ഉപകാരങ്ങളാണ് ദൈവം ചെയ്തത്? ദൈവം എനിക്ക് ചെയ്ത ഉപകാരങ്ങൾക്ക് ഞാൻ എന്ത് പകരം കൊടുക്കും? എന്ത് വർക്കാൽ നമുക്ക് പകരം കൊടുക്കുവാനൊന്നുമില്ല. നാം എന്ത് കൊടുത്താൽ ദൈവത്തെ തൃപ്തിപ്പെടുത്തുന്നു? നമുക്കൊന്നും കഴിയത്തില്ല. ഇതെല്ലാം ദൈവത്തിൻ്റെതാണ്. പക്ഷേ ദൈവം ഒന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ, അവൻ്റെ പാദപീഠത്തിലേക്ക് അടുത്തു വരിക. ഹല്ലേലൂയ. ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ദൈവമായ യഹോവയുടെ കൽപ്പനകളെ നീ എന്ത് ചെയ്യണം? പ്രമാണിക്കണം. ദൈവം അതാണ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുക, ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ അനുസരിക്കുക. എന്തിനു വേണ്ടിയാ? നാം ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന നാളൊക്കെയും എന്നെ ഭയപ്പെടുവാൻ, ദൈവത്തെ അറിയുക. നമുക്ക് അടുത്ത് വരാം, ആ ദൈവശബ്ദം നമുക്കത് കേൾക്കാം, നമ്മളെ തന്നെ സമർപ്പിക്കാം, നമ്മളെ തന്നെ ഏൽപ്പിക്കാം. ഇന്ന് വർക്കാലം ആരടുത്ത് വരുന്നു, ആരതിനു വേണ്ടി തയ്യാറാകുന്നു, അവർക്ക് മാത്രമേ ദൈവശബ്ദം കേൾക്കുവാൻ കഴിയൂ. ഞാൻ ആരെ അയക്കേണ്ടു, ആരെനിക്ക് വേണ്ടി പോകും എന്നുള്ളതായ ദൈവശബ്ദത്തിന് മുൻപാകെ ഇന്ന് വർക്കാലം നമ്മളെ തന്നെ ഏൽപ്പിച്ചാട്ടെ. ഹല്ലേലൂയ. വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ. ഇന്ന് വർക്കാലം ആ യേശുവിൻ്റെ പാദപീഠത്തിരുന്നു കൊണ്ട് അവൻ്റെ ശബ്ദം കേട്ടുകൊണ്ട് ഹല്ലേലൂയ നമുക്ക് ബലപ്പെടുവാൻ കഴിയുമോ? നമുക്ക് ശക്തി പ്രാപിപ്പാൻ കഴിയുമോ? ഈ നാളുകളായി നമുക്ക് ദൈവത്തിലേക്ക് എന്ത് ചെയ്യാം? ഒന്നടുത്ത് വരാം.
ദൈവശബ്ദം കേൾക്കാൻ. ഹല്ലേലൂയ. ഉണർന്നിരിക്കാം. നിനയാം നേരം മേഘത്തിൽ വിളി കേൾക്കാം. ഉണരാത്തവരും ലോകക്കാരേവരെയും എന്ത് ചെയ്യും? കൈവിടപ്പെട്ടു പോകും. ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ വരവ് അടുത്തിരിക്കുന്നു. പിന്നെ മാറ്റിൽ കേൾക്കുവാറായി. ഹല്ലേലൂയ. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? ദൈവശബ്ദത്തിന് മുൻപാകെ നമുക്ക് സമർപ്പിക്കാം. നിനയാത്ത നേരത്ത് അവൻ വരും. ഹല്ലേലൂയ. അവൻ തൻ്റെ ശബ്ദം കേൾപ്പിക്കും. ഇന്ന് പലക്കാലം ആ ദൈവശബ്ദം കേൾക്കുവാൻ ആര് തയ്യാറാണ്? ആരൊരുങ്ങുന്നു? ആരതിനു വേണ്ടി പ്രൈസ് സമർപ്പിക്കുന്നു? ദൈവത്തിന് അവരോട് സംസാരിക്കുവാനുണ്ട്. ദൈവത്തിന് സ്തോത്രം. നിനയാത്ത നാഴികയിൽ അവൻ വരും. പ്രൈസ് കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അവൻ്റെ വാദപ്പെടുത്തിയിരുന്നുകൊണ്ട്, അവൻ്റെ ശബ്ദം കേട്ടുകൊണ്ട്, അവൻ്റെ ആജ്ഞ അനുസരിക്കുന്ന വീരന്മാരായി അവൻ്റെ ഇഷ്ടം ചെയ്ത് ശുശ്രൂഷക്കാരായി തീരുവാനാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ കർത്താവിൻ്റെ വരവടുത്തിരിക്കുന്നു. മാറ്റിൽ കേട്ടുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഉണരാം, നമുക്ക് ബലപ്പെടാം, നമുക്ക് ശക്തി പ്രാപിപ്പാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഈ ദിവസങ്ങളായി ഒരുങ്ങിയിരിക്കുവാൻ നാം തയ്യാറാണ്. ഉണർന്നിരിക്കുവാൻ നാം റെഡിയുള്ളവരാണ്. എങ്കിൽ മാത്രമേ ദൈവത്തിന് നമ്മളെ എന്ത് ചെയ്യുക? ആ ദൈവശബ്ദം കേൾപ്പിക്കുവാൻ കഴിയട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ വരവടുത്തിരിക്കുന്നു. ലോകസംഭവങ്ങളും കർത്താവിൻ്റെ വരനെ വിളിച്ചറിയിക്കുന്നു. കൃപയാൽ ഞാനും നിങ്ങളുമായിരിക്കുന്ന കൃപയാലാണ്. നമ്മുടെ സമശിഷ്ടങ്ങൾ എത്രയോ ആയിരങ്ങൾ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി. പിന്നെയും നാം ആയിരിക്കുന്ന എന്താ? ദൈവത്തിന് കൃപ. ദൈവത്തിന് നമ്മളോട് തോന്നിയ കരുണയാണ്. ദൈവത്തിന് നമ്മളോട് തോന്നിയ ദയയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമുക്ക് ഉണർവോടിരിക്കാം. ദൈവാത്മാവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം. ഇന്നലേക്കാൾ ഇന്നു ഞാൻ പ്രിയൻ നാടിനോ ഏറ്റവും അടുത്തായതെനിക്കെത്രയാനന്ദം. ഇന്നലേക്കാൾ ഇന്നു ഞാൻ പ്രിയൻ നാടിനോ ഏറ്റവും അടുത്തായതെനിക്കെത്ര ആനന്ദം. എൻ്റെ പ്രിയനെ ഒന്നു കാണുവാൻ, എൻ്റെ പ്രിയനെ ഒന്നു കാണുവാൻ വാഴും ഞാൻ എൻ്റെ രക്ഷിതാവൻ കൂടെ എപ്പോഴും. തൻ കൃപയിൽ ആശ്രയിക്കും എല്ലാ നാളും ഞാൻ. വാഴും ഞാൻ എൻ്റെ രക്ഷിതാവൻ കൂടെ എപ്പോഴും. തൻ കൃപയിൽ ആശ്രയിക്കും എല്ലാ നാളും ഞാൻ. ക്ഷമത്താൽ ക്ഷോണിയെങ്ങും ക്ഷീണമാകുമ്പോൾ എനിക്കെത്തിടാത്ത നിക്ഷേപമുണ്ടെൻ്റെ പ്രിയനിൽ. ക്ഷമത്താൽ ക്ഷോണിയെങ്ങും ക്ഷീണമാകുമ്പോൾ എനിക്കെത്തിടാത്ത നിക്ഷേപമുണ്ടെൻ്റെ പ്രിയനിൽ. എന്നെ പോറ്റിടും എൻ്റെ രക്ഷകൻ, എന്നെ പോറ്റിടും എൻ്റെ രക്ഷകൻ. വാഴും ഞാൻ എൻ്റെ രക്ഷിതാവൻ കൂടെ എപ്പോഴും. തൻ കൃപയിൽ ആശ്രയിക്കും എല്ലാ നാളും ഞാൻ. വാഴും ഞാൻ എൻ്റെ രക്ഷിതാവൻ കൂടെ എപ്പോഴും. തൻ കൃപയിൽ ആശ്രയിക്കും എല്ലാ നാളും ഞാൻ. ഹല്ലേലൂയ. എൻ്റെ പ്രിയൻ വാനിൽ വരാറായി. മാറ്റിൽ ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ കേട്ടിടുന്നു. നാട്ടിലെങ്ങും ക്ഷാമം, ഭൂകമ്പം അതിനാരംഭം. യുദ്ധങ്ങളും ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും അതിൻ്റെ ആരംഭം. നമുക്കറിയാം, നമ്മുടെ തൊട്ട് കിടക്കുന്ന അയൽരാജ്യമായ ശ്രീലങ്കയിൽ അവിടെ എന്തെല്ലാം സംഭവം നടക്കുന്നു. ജനം പട്ടിണിയാണ്, ജനം ദുരിതത്തിലാണ്. ജനം അവിടെ വല്ലാത്ത ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുക. എവിടെ നോക്കിയാലും നിരാശ, എവിടെ നോക്കിയാലും ബുദ്ധിമുട്ടുകൾ, പട്ടിണികൾ, മരണങ്ങൾ, രോഗങ്ങൾ, ദുഃഖങ്ങൾ, വേദനകൾ മനുഷ്യനെ കാർന്നു നിന്നുകൊണ്ടിരിക്കുക. ഈ നാളുകളിൽ ആ ദൈവത്തിന് സന്നിധിയിലേക്ക് അടുത്തു വരാം, ദൈവശബ്ദം കേൾക്കുക. അതുകൊണ്ട് നാം കുറിവാക്യം വായിച്ച പോലെ, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന നിങ്ങളുടെ ദൈവമായ യഹോവയുടെ കൽപ്പനകളെ നിങ്ങൾ പ്രമാണിക്കണം. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന വചനത്തോട് കൂട്ടുകയോ അതിൽ നിന്ന് കുറയ്ക്കുകയോ ചെയ്യരുത്. ദൈവം എന്ത് പറയുന്നു, നമ്മളോട് ദൈവം എന്ത് കൽപ്പിക്കുന്നു, അതനുസരിക്കുവാൻ നാം ആരായിരിക്കണം? ഒരുക്കമുള്ളവരായിരിക്കണം. നമുക്കിത് മടങ്ങി വരാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്ന കർത്താവേ, പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗ പിതാവേ,
വിലയേറിയ സമയത്തിനായി നന്ദി പറയും. ഇന്ന് പലക്കാലം ഒരു ആവശ്യമുണ്ട്. തിരുവനന്തപുരത്ത് മുൻപാകിരിപ്പാൻ, തിരുവനം ഘോഷിക്കുവാൻ, കേൾക്കുവാൻ, അനുസരിക്കുവാൻ, പ്രമാണിക്കുവാൻ ഒരവസരം കൂടി അംഗദാനമായി തന്നതിനാൽ ഞങ്ങൾ നന്ദിയോടെ സ്തുതി. അങ്ങയുടെ ഗ്രഹങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പോൾ എല്ലാ രാജ്യങ്ങളിലും നീ വനം കേൾക്കുന്നു. ആരെല്ലാം ഈ പാട്ട് ശ്രദ്ധിക്കുന്നു അവർക്കെല്ലാം ഒരു വലിയ വിടുതലും ആശ്വാസനമായി തീരുമാനമാക്കുമാറാകണമെന്നപ്പോഴാണ് ഞങ്ങളുടെ കർത്താവിൻ്റെ വരവെടുത്തിരിക്കുന്നു. മാറ്റിൽ കേട്ടുകൊണ്ടിരിക്കുന്നു. രോഗസംഭവം കർത്താവിൻ്റെ വരനെ വിളിച്ചറിയിക്കുന്നു. നമ്മളെ മനസ്സാക്ഷിയോട് ജീവിച്ചുകൊണ്ട് കർത്താവിന് വേണ്ടി എതിരേൽപ്പാൻ, ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങുവാൻ ഞങ്ങൾ ഒരുക്കെടുക്കുമാറാകണമെന്ന് ജനത്തെ പറ്റും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. ആരും നഷ്ടപ്പെട്ടു പോലെ, ആരും കൈവിടപ്പെട്ടു പോകാൻ സ്വർഗ്ഗം അനുവദിക്കല്ലേ എന്ന് പ്രാർത്ഥിക്കും. അവരനുഭവിക്കുന്ന ദുഃഖങ്ങൾ, വേദനകൾ, കണ്ണുനീര്, ബുദ്ധിമുട്ടുകൾ എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കുമാറാകണമേ. സ്വർഗ്ഗ ദൈവത്തിൻ്റെതായ ശബ്ദം കേൾക്കട്ടെ, വിടുതൽ പ്രാപിക്കട്ടെ, ആശ്വാസം പ്രാപിക്കട്ടെ. ജനത്തെ പറ്റും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. താഴെ കാണുന്ന വിലാസങ്ങൾ ബന്ധപ്പെടുക. ഏത് സമയത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരുക്കമുള്ളവരാണ്. വിളിക്കുക, ഒരുങ്ങുക. കർത്താവിൻ്റെ വരവടുത്തിരിക്കുന്നു. നമുക്കതിനു വേണ്ടി ഒരുങ്ങാം. ദൈവാത്മാവിൽ വചനങ്ങളാൽ നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.